വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. അപ്പോൾ ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് ഒരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ്. ഞാൻ ഓൺലൈനിൽ ഒരു റിംഗ് ലൈറ്റ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓർഡർ ചെയ്തിട്ടൊരു 10 ദിവസം കഴിഞ്ഞു. ഇന്ന് ഉച്ചക്കാണ് കൊറിയർ വന്നത്. അപ്പോൾ ഏതായാലും അൺബോക്സ് ചെയ്യണ ഒരു വീഡിയോ ഇടാൻ വിചാരിച്ചു. അപ്പോൾ നമുക്കിത് അൺബോക്സ് ചെയ്യാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ ഞങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, പിന്നെ കുഞ്ഞു ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോ. ഞങ്ങൾ അൺബോക്സ് ചെയ്യാൻ പോവാണ്. ഇതിനുള്ളിൽ എന്താ? കേക്കോ? ഇതിനുള്ളിൽ എന്താ ടുട്ടു? ടുട്ടുവിന് അറിയാല്ലേ? കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇത് കണ്ടില്ല, നല്ല ടെക് ടെക് സൗണ്ട് കേൾക്കണം. ഇതുപോലത്തെ കവറ് കളിക്കാൻ ഇഷ്ടമുള്ളൊരു എൻജോയ് ചെയ്യാൻ ഉള്ള ആൾക്കാരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യാം. ഇത് മൊന്നിക്കോട്ടൂലേ അവിടെ ഈ ഒരു ഞങ്ങളിതിന് ലൈറ്റ് അൺബോക്സ് ചെയ്യാം. ഇതിലുണ്ട് കവറ് ചാർജറൊന്നല്ല, ഇതിങ്ങനെ ഇതിന് കുട്ടികളാണ്. ഇത് സെറ്റ് ആക്കിയിട്ട് വരാം. അതേപോലെ വെയിറ്റ്. അപ്പോൾ ഞാൻ എങ്ങനെയാണ് ഈ റിംഗ് ലൈറ്റും ട്രൈപോഡും സെറ്റ് ചെയ്യണമെന്ന് കാണിച്ചു തരാം. ഇത് റിംഗ് ലൈറ്റ് ഒക്കെ വാങ്ങുന്നവർക്ക് അത് യൂസ്ഫുൾ ആവും. ആദ്യമായിട്ട് നമ്മൾ റിംഗ് ലൈറ്റ് ഒക്കെ വാങ്ങുന്നവർക്ക് നല്ല യൂസ്ഫുൾ ആവും. ഞങ്ങൾ കാണിച്ചത് സെറ്റ് ചെയ്യണത്. ഈ ട്രൈപോഡ് ഇവിടെ ഒരു അഡ്ജസ്റ്റ് ചെയ്യുന്നതുണ്ട്. ലൂസാക്കി കൊടുത്തിട്ട് ഇങ്ങനെ വലിച്ചു കൊടുക്കാം. ഇത് നമുക്ക് ഇങ്ങനെ വിടർത്തി കൊടുക്കാം. ഇത് നമ്മൾക്ക് വേണ്ട ഹൈറ്റിൽ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഇവിടെ നമുക്ക് ഇത് നമ്മുടെ ഹൈറ്റിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്തതിന് ശേഷം ഇവിടെ ടൈറ്റ് ചെയ്ത് കൊടുത്താൽ അതവിടെ നിന്നോളും. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലുള്ള സെറ്റിങ്സ് നോക്കാം. ഇങ്ങനെ ഒരു സാധനം നമുക്ക് ഇതിൻ്റെ കൂടെ കിട്ടും. നമ്മൾ ഇവിടെ ഇട്ടിട്ട് റൗണ്ട് ചെയ്ത് തിരിച്ച് ടൈറ്റ് ആക്കി കൊടുക്കാം. അതിനുശേഷം നമുക്ക് നമ്മുടെ ലൈറ്റ് എടുക്കാം. ലൈറ്റ് എടുത്തിട്ട് ലൈറ്റിൻ്റെ ഇവിടെ ഒരു സ്പേസ് ഉണ്ട്. അത് നമുക്ക് ഇത് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇനി ഇത് കുടുക്കി കൊടുക്കാം. ഇതിവിടെ നമുക്ക് കുടുക്കി കൊടുക്കാം. ഇത് കണ്ടാൽ ഫ്ലെക്സിബിൾ അല്ലാന്ന് തോന്നുന്നു, പക്ഷെ നല്ല ഫ്ലെക്സിബിൾ ആണ്. നമുക്ക് ഇത് നമ്മുടെ ഹൈറ്റിനനുസരിച്ച് നമുക്ക് ആക്കി കൊടുക്കാം. നമുക്ക് ഇവിടെ ഇത് ലൂസാക്കി കൊടുത്താൽ നമുക്ക് വേണ്ട ഹൈറ്റിലേക്ക് നമുക്ക് ഈ റിംഗ് ലൈറ്റിനെ കൊണ്ടു വരാൻ പറ്റും. ഇത്രയും ഹൈറ്റ് വരെ നമുക്ക് ഈ റിംഗ് ലൈറ്റ് ആക്കാം. ഞാൻ എൻ്റെ ഹൈറ്റിലേക്കാണ് ആക്കുന്നത്. ഇത്ര മതി. ഇത്ര വെച്ച് ഇനി നമുക്ക് ഫോൺ വെച്ച് നോക്കാം.
ഫോൺ നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് വെച്ച് കൊടുക്കാം. ഞാൻ ഇനി പ്ലഗ് കുത്തി ലൈറ്റ് ഇട്ടിട്ട് കാണിച്ചു തരാം. ഇത് പവർ ബട്ടൺ ആണ്, ലൈറ്റ് ഓൺ ചെയ്യണം ഓഫ് ചെയ്യണം. ഇനി പ്ലസും മൈനസും ലൈറ്റിൻ്റെ ഇൻറ്റൻസിറ്റി കൂട്ടുന്നതും കുറക്കുന്നതുമാണ്. പിന്നെ ഇത് 3 ലൈറ്റ് ഉണ്ട്. അപ്പം ആ 3 ലൈറ്റ് കളർ മാറ്റുന്നതാണ് ഈ ഒരു ബട്ടണ്. വൈറ്റ് ഉണ്ട്, ഓഫ് വൈറ്റ് ഉണ്ട്, ഒരു യെല്ലോയിഷ് കളറും ഉണ്ട്. ഇതാണ് 3 കളറുകൾ. ഇനി നമുക്ക് ഈ ലൈറ്റ് ഒന്ന് ഓൺ ചെയ്ത് നോക്കാം. ലൈറ്റ് ഒന്ന് ഓഫ് ചെയ്യും. ഇത് വൈറ്റ് കളറ്, ഇത് ഓഫ് വൈറ്റ്, ഇത് യെല്ലോയിഷ് വൈറ്റ് കളർ. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട കളർ ഈ യെല്ലോയിഷ് കളറാണ്. ഇതാണ് എനിക്ക് ഏത് കളറാണ് ഇഷ്ടപ്പെട്ടത്? യെല്ലോയിഷ് കളറാണ് ഇഷ്ടമായത്. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടാൾക്കും ഈ കളറാണ് ഇഷ്ടപ്പെട്ടത്. ഫോട്ടോ ഒക്കെ എടുക്കാൻ ഈ കളറാണ് ഞങ്ങൾക്ക് പെർഫെക്റ്റ് ആയിട്ട് തോന്നിയത്. അപ്പോൾ ഞങ്ങൾ ഇനി റിംഗ് ലൈറ്റ് വെച്ച് എടുത്ത കുറച്ച് ഫോട്ടോസ് ഒക്കെ കാണിച്ചു തരാം. അപ്പൊ ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്